ഓ അളിയഞ്ഞാടാ. എടാ ഞാൻ ഇവിടെ ഉണ്ടടാ, ഞാൻ ഇവിടെ പടിമേലുണ്ട്. ഇവിടെ നോക്ക്. ഞാനിവിടെ പടിമേലാണല്ലോ. ഈയുടെ മേലെയാണോ? ഈ പടിമേല് ഞാൻ താഴെ തന്നെ ഉണ്ടല്ലോ. എന്നിട്ട് എന്നെ കാണാത്ത ഞാൻ താഴത്തുണ്ടാ. എന്നിട്ട് എന്നെ കാണാത്തെന്താ? ഞാനിവിടെ ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എടാ ഇവിടെടാ ഈ മറ്റേ സ്വർണത്തിന്റെ കൈപ്പിടിയൊക്കെ ഉള്ള ഈ പടിമേല് കൈ പൊക്കിയാ നോക്കിയാ വാപ്പയാണല്ലോ ഇവിടെ കൊണ്ടുവന്നിട്ട് സ്വർണം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. എവിടെ പറയാ ചങ്ങായി കൈ പൊക്ക് കാണട്ടെ. എടാ ഇപ്പൊ ഇവിടെ നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ. ഞാൻ കുറച്ചേരം കൂടി ഇരുന്നിട്ട് അങ്ങോട്ട് വന്നാലോ എന്ന് ഇങ്ങനെ വിചാരിക്കുക. അളിയാച്ചി സമയം കളയല്ലേ, കാലം വിളിക്കുന്നുണ്ട്, മേലോട്ട് പോവാനുള്ളതാണ്. കാലനോ? അത് സ്വർഗത്തിലൂടെ കാലൻ? എന്ത് സ്വർഗത്തിലോ? എങ്ങനെയാണോ സ്വർഗത്തിലെത്തിയ? അടാ ഞാൻ സ്വർഗത്തില് എങ്ങനെയാണോ സ്വർഗത്തിലെത്തിയ? അത് പറയും. അതെങ്ങനെ പറയും? എടാ ഇപ്പൊ ഇവിടെ അരവിന്ദ സ്വാമിന്റെ ലുക്കൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. സ്വർഗത്തിൽ എത്ര നല്ല ഈ സിയക്കാരനല്ലേ, അതുകൊണ്ടായിരിക്കും എന്നെ ചിലപ്പോ എടുത്തിട്ട് നരകത്തിൽ വെച്ചിരിക്കുന്നത്. എനിക്ക് പോവാനുള്ള സമയം. ഞാൻ മെല്ലെ പോവരുത് പോവരുത് എന്നാ പറഞ്ഞേ. എന്നാ ശരിയല്ലേ, ഞാൻ പോട്ടെ.